once again welcome back to my channel. എൻ്റെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഓക്കെ. എൻ്റെ വോയിസ് കുറച്ച് സ്ലോ ആയിട്ട് കാണും, കാരണം ഇപ്പോൾ ഉള്ളത് ബീച്ചിലാണ്. അപ്പോൾ ഈ ബീച്ചിലേക്ക് ഒരു വെറൈറ്റി വൈക്കല്ല പോകുന്നത്, അതിൻ്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നൊക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീണ്ടും ഞാൻ പറയാം, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ. പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, ഓക്കെ. അപ്പോൾ ലെറ്റ്സ് ഗോ ടു ദ വീഡിയോ. ടൂ മച്ച് എക്സൈറ്റ്മെൻറ്റിലൂടെയാണ് ഇന്ന് ഞാൻ പോകുന്നുള്ളത്. കാരണം എന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ആഗ്രഹമായിരുന്നു എന്തെന്ന്, ബോട്ടിലൂടെ ഒരു യാത്ര. ആ യാത്രയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ എൻ്റെ ഫാമിലി ആയിട്ടാണ് പോകുന്നത്, ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ പ്ലേസ് എവിടെയെന്ന് വെച്ചാൽ മൊഗ്രാൽ പുത്തൂറാണ്. അപ്പോൾ അവിടുന്ന് പുഴയിൽ കൂടി പോയിട്ട് ബീച്ചിലെത്തും. നോക്കാം, അതിന് ചെറിയ ചെറിയ ക്ലിപ്പിങ്സാണ് ഞാൻ ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്, ഓക്കെ. അപ്പോൾ എന്തോ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, കാരണം അവിടെ എത്തുമ്പോൾ ഉള്ളൊരു ഇതാണ്, ഓക്കെ. അയ്യോ, പോലീസ്, ഞങ്ങൾ പെട്ടു ഗൈസ്. പോലീസ് ഞങ്ങളോട് സംസാരിച്ച്, കാരണം നിർത്തിയെന്ന് വെച്ചാൽ സീറ്റ് ബെൽറ്റ് ഇടാത്ത എന്തേന്ന് ചോദിച്ചിട്ടാണ് നിർത്തിയത്, ഓക്കെ. അപ്പോൾ ഈ സ്ഥലം അറിയാത്ത ആരുമില്ല. മൊഗ്രാൽ പുത്തൂർ കാസർഗോഡുള്ള മിക്കവാറും ആൾക്കാർക്കും അറിയാൻ പറ്റുന്ന ഒരു പ്ലേസാണ് മൊഗ്രാൽ പുത്തൂർ. ആ പുത്തൂരിൽ പുഴ കടന്നിട്ടാണ് ഞങ്ങൾ ബീച്ചിലെത്തുക. ഈ ബീച്ച് എവിടെ നിന്ന് സൗണ്ടും ചെറിയ പ്രോബ്ലം ഉണ്ട് ഗൈസ്, എന്താണെന്ന് വെച്ചാൽ കോൾഡാണ്, ഓക്കെ. അതുകൊണ്ട് ഡോണ്ട് മൈൻഡ് ഇറ്റ് ദാറ്റ്, ഓക്കെ. അപ്പോൾ ഈ പുഴ കടന്നിട്ടാണ് ഞങ്ങൾ കൊപ്പള ബീച്ചിലേക്കാണ് എത്തുന്നത്. ഫൈനലി നമ്മൾ സ്ഥലത്തേക്ക് എത്തി, ഓക്കെ. പിന്നെ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ഈ അയിനൊക്കെ ഇട്ടിട്ട് എന്തോ വ്ളോഗാണ് ചെയ്യുന്നത്, ഓക്കെ. അപ്പം ഞാൻ പറയാമെന്ന് വെച്ചാൽ എനിക്ക് ഈ പർദ്ദ ഇടുമ്പോൾ ഓൾവേസ് കംഫർട്ടബിൾ ആണ് ഈ അയിനക്ക്, സോ ആണ് അത് നെവർ മൈൻഡ് ഇറ്റ്, ഓക്കെ. അപ്പം ഞാനും എൻ്റെ മോനും കൂടിയാണ് ആദ്യം ബോട്ടിൽ കയറാൻ പോകുന്നത്, ഓക്കെ. ചെറിയ പേടിയുണ്ട്, കാരണം ഇത് എങ്ങും മറിയോ എന്നുള്ളൊരു ഇതാണ്. അങ്ങ് വലിച്ച് ഇങ്ങോട്ട് നീക്കുന്നുണ്ട്, ഓക്കെ. അപ്പം ആദ്യം തന്നെ മോനെ കൊടുത്ത് പിന്നെ ഞാൻ കയറി. ഉള്ളിലൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷെ അതിലേക്ക് കയറി ഇറങ്ങിയതിന് ശേഷം ഒരു കംഫർട്ടായിട്ട് തോന്നി. ഇതാണ് ഒരു വ്യൂ, നല്ലൊരു വ്യൂ ആണ്. ഈവനിങ് ആണ് പോയത് സംഭവം. അപ്പോൾ ഇവിടുന്ന് ജേർണി സ്റ്റാർട്ട് ചെയ്ത്, ഓക്കെ. അപ്പോൾ ഇതിൽ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ പോകുന്ന കുറേ വ്യൂസൊക്കെ കാണിച്ചു തരാം, ഓക്കെ. നല്ല വ്യൂസ് ഉണ്ടായിരുന്നു, പക്ഷേ അത്ര ടൂ മച്ച് വെയിലും കൂടി ഉണ്ടായിട്ടില്ല. അതാണ് ഒന്നാമത്തെ പ്ലസ് പോയിന്റ്. നമ്മളിപ്പോൾ പോയത് ഏകദേശം 4:30 ആ ടൈമിനാണ് പോയത്. അപ്പോൾ ഒരു സൺസെറ്റ് ആകുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വെയിലും കൊള്ളാൻ പറ്റിയിട്ടില്ല. അതും വലിയൊരു പ്ലസ് പോയിന്റ് കൂടിയാണ്, ഓക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ ചാച്ച. ചാച്ച മീൻസ് ഉമ്മാൻ്റെ ബ്രദറാണ്, ഓക്കെ. അവിടെ കുറേ തോണിയൊക്കെ ഉണ്ട്. ഒന്നാമത്തെ അടുത്ത വ്യൂസാണ് കാണാൻ പറ്റേണ്ടത്, നല്ല വ്യൂസാണ്. മീൻസ് ഏകദേശം നമ്മളിപ്പോൾ പകുതി വരെ റൈഡ് ചെയ്തിട്ട് വന്നു. ഇപ്പോൾ ഏകദേശം മിഡിലെത്തി. മീൻസ് കാസർഗോഡ് സ്ലാങ്ങാണ്, ഓക്കെ. ഏകദേശം മിഡിലെത്തിയിട്ട് നല്ലൊരു സണ്ണിൻ്റെ വ്യൂ കാണുന്നുണ്ട്. അതിൻ്റെ മീൻസ് റിഫ്ലക്ഷനായിട്ട് താഴെ വെള്ളത്തിലും കിട്ടുന്നുണ്ട്. അതിൻ്റെ ഇങ്ങനെ തോണിയിൽ ഇരുന്ന് പോകുമ്പോൾ നല്ലൊരു സുഖം കൂടിയാണ്, ഓക്കെ. നമ്മളെ മൈൻഡൊക്കെ റിഫ്രഷ്മെൻ്റ് ആയിട്ടൊരു ഫീലാണ്. അതും കൂടി ഇതൊരു എക്സ്പീരിയൻസ് ആയിട്ടാണ് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും മൈൻഡ് ഫ്രീയോ ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതിൽ കയറി പോയാൽ മതിയാണെന്നാണ് തിങ്ക് ചെയ്യുന്നുണ്ടത്. മോനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ചാൽ അവന് ഇതിൻ്റെ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഇരിക്കുന്നത്. സോ അതിൻ്റെ കൂടി ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ബേബീസിൽ. പിന്നെ ചാച്ചാനെ പറയണ്ട, ഈസ് എ വണ്ടർഫുൾ ഡ്രൈവർ എന്ന് പറഞ്ഞാലില്ലേ,
അതിന് ബിഗ് സല്യൂട്ട് ആണ്. പിന്നെ നമ്മൾ കാറൊക്കെ ഡ്രൈവ് ചെയ്യുന്ന പോലെയല്ല ഈ സംഭവം. ഇത് ഡ്രൈവ് ചെയ്യണമെങ്കിൽ അതിനതിനായൊരു ന്യായക്കെന്നല്ലേ പറയാം, ആ ഒരു സംഭവമാണ്. എന്നാലേ നമുക്കെത്തും. ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ലൊരു ലൊക്കേഷൻ കൂടിയാണ്. ഓക്കെ, വീഡിയോസ് ഫോട്ടോസൊക്കെ. നമ്മിപ്പോ എവിടെ പോകുന്ന ഗൈസ്? കടലിൽ പോയിട്ട് എന്ത് കളിക്കുന്നേമോ? വെള്ളത്തില് കളിക്കാന്ന് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഉള്ളത് കൊപ്പള ബീച്ചിലാണ് ഉള്ളത്. ഞങ്ങൾ നേരെ ഈ വെള്ളം കണ്ടാൽ ആ ഒരു അവസ്ഥ എൻ്റെ മോൻ്റെ ഒരവസ്ഥ. ഈ വെള്ളം കണ്ടാൽ, ഈ കടൽ കണ്ടാൽ പിന്നെ പറയേണ്ട ഇതേ ഇല്ല. ഒറ്റ ഓട്ടാണ് വെള്ളത്തിൽ. ഈസ് എൻജോയിങ് ടു മച്ച് ആണ്. അപ്പോൾ എൻ്റെ ആ ക്ലിപ്പിങ്സ് എടുക്കാൻ പോലെ അവന് വീഡിയോ കിട്ടിയില്ല. ഒറ്റ ഓട്ടാണ്. അപ്പോൾ എൻ്റെ മോൻ്റെ എക്സൈറ്റ്മെൻറ്റ് കണ്ടല്ലോ. ഇതാണ് വെള്ളം കണ്ടാലുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്. അതാണ് എന്ത് ചെയ്യണമെന്ന് അവനക്ക് തന്നെ ഒരു കൺട്രോൾ കിട്ടുന്നില്ല. അങ്ങ് വെള്ളത്തിൽ പോവാൻ. ബട്ട് ഹീ ഈസ് എൻജോയിങ്. അതാണ് വേണ്ടത്. ഞാനെന്ന് വെച്ചാൽ അവനെ ഫ്രീയിൽ വിടും. അവനെന്ത് ഇഷ്ടം ലെറ്റ് ഹിം ഡു. അതാണ്.
ഫൈനലി ഇവിടുത്തെ എൻജോയ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ബാക്ക് ടു ഹോമാണ്. അപ്പോൾ ഞങ്ങൾ ആ കാണുന്ന ബോട്ടിൽ തന്നെയാണ് തിരിച്ചു പോകുന്നുണ്ടത്. ഓക്കെ, ഇവിടെ കുറേ എൻജോയ് ആക്കി. ഈ മോനൂസും കുറേ കളിച്ച് ഹീസ് എൻജോയ്ഡ് ലോട്ട്. ഇപ്പം നമ്മൾ റിട്ടേൺ പോകുമ്പോൾ ഇല്ലേ വ്യൂസൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആകും. കാരണം ആ സൺസെറ്റ് നമുക്ക് ഏകദേശം കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ആ ബീച്ചിൽ നിന്നിട്ട് കാണാനായിട്ടുണ്ടായിരുന്നു. ബട്ട് കൂടുതൽ ലേറ്റായാൽ നമ്മൾ ഈ വള്ളത്തിലും കൂടിയല്ല വന്നത്. സോ അതൊരു റിസ്ക് ആയിട്ട് തോന്നുന്നുണ്ടാണ്. പെട്ടെന്ന് അവിടുത്തെ സ്ഥലം വിട്ടു. അതല്ലാത്ത ചെറിയ കുട്ടികളും കൂടിയുണ്ട്. സോ അതുകൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല. ബട്ട് ഇപ്പോൾ കണ്ട വ്യൂസൊക്കെ മാഷാഅല്ലാഹ് നല്ലൊരു വ്യൂസും കൂടിയാണ്. അപ്പോൾ അവിടെയും കുറച്ച് എൻജോയ് ചെയ്ത് പിന്നെ വീണ്ടും റിട്ടേൺ ഇങ്ങോട്ട് പോകാനും ഏകദേശം ടൈം വേണം. സോ അതുകൊണ്ടാണ് പെട്ടെന്ന് വന്ന് സൺസെറ്റ് കാണാൻ പറ്റില്ല. ഇതിന് ബ്രീഫായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും എനിക്കറിയില്ല. ബട്ട് എനിക്ക് അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ ഞാൻ ചെറിയ ചെറിയ ക്ലിപ്പിങ്സ് ആയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് എൻ്റെ മീൻസ് കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു ആഗ്രഹം കൂടിയാണ് ഞാൻ ഇപ്പോൾ സാധിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ ഒരു ബോട്ടിൽ കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്, അതായത് ഈ ബോട്ട് ഡ്രൈവ് ചെയ്യുന്നത് എൻ്റെ ഉമ്മൻ്റെ ബ്രദറും കൂടിയാണ്. ഓക്കെ, അപ്പോൾ അതും കൂടി ഒരു പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ ഡെസ്റ്റിനേഷൻ, അതായത് ഇതിൻ്റെ പ്ലേസ് എവിടെയെന്ന് വെച്ചാൽ മൊഗ്രാൽ പുത്തൂറാണ്. ഓക്കെ, മൊഗ്രാൽ പുത്തൂർ, അതായത് കാസർഗോഡാണ് ഈ ഒരു പ്ലേസ്. പക്ഷെ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ കുറേ പ്ലേസ് ഉണ്ട്. ബട്ട് ഞാനൊരു പർദ്ദ ഇട്ടുകൊണ്ട് വൺ സീനെന്ന് വെച്ചാൽ ഫോട്ടോസ് അങ്ങനെ നമുക്ക് തോന്നിയ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല. അതാണ്. ഓക്കെ, ഐ തിങ്ക് ഫോട്ടോസ് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം വരണം ഇൻഷാ അല്ലാഹ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുവരെ ടിൽ ദെൻ ബൈ.